ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 18 ശ്ലോകം 43. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവതാംനി രഥാംഗപാണാവയമംഗലോകഃ തദാ ഹി ചൗരാ പ്രചുരോ വിനംശ്യ തരശ്യമാണോ അവിവരൂതമക്ഷണാത്. അലക്ഷ്യമാണേ നരദേവനാംനി രഥംഗപാണാവയമംഗലോകഃ തദാ ഹി ചൗരാ പ്രചുരോ വിനംശ്യ തരശ്യമാണോ അവിവരൂതവർഷണാത്. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തദാ ഹി ചൗരാ പ്രചുരോ വിനംശ്യ തരശ്യമാണോ അവിവരൂതവർഷണാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാം അല്ലെ? കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തദാ ഹി ചൗരാ പ്രചുരോ വിനംശ്യ ദൃശ്യമാണോ അവിവരൂതവത്ക്ഷണാത്. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തദാ ഹി ചൗരാ പ്രചുരോ വിനംഷ്യതി ദൃശ്യമാണോ അവിവരൂതവത്ക്ഷണാത്. അമീനി മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഞാൻ പറയുന്നത് കേൾക്കാലോ മാതാജി അല്ലെ? കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
അലക്ഷ്യമാണേ നരദേവനാമനെ രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗരപ്രജുരോവിനംക്ഷതി അരക്ഷ്യമാണോ വിവരൂധവൽക്ഷണാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാരായണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവ നാംനി രതംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനംശതേ രക്ഷമാണോ അവിപരൂതവർഷണാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കാമോ? കേൾക്കാം. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയ മംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനംശ രക്ഷ്യമാണോ അവിവരൂതവർഷണാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സ്വർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനക്ഷ്യതേ ലക്ഷ്യമാണോ അവിവരൂധവത്ക്ഷണാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗരപ്രചുരോ വിനംശ്യ രക്ഷ്യമാണോ അവിവരൂതവത്ക്ഷണാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനക്ഷ്യതേ രക്ഷ്യമാണോ അവിവരൂതവത്ക്ഷണാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനംക്ഷ്യ ത്രിരക്ഷ്യമാണോ അവിവരുതവത്ക്ഷണാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗരപ്രചുരോ വിനംക്ഷ്യതി അരക്ഷ്യമാണോ വിവരുദ്ധവത്ക്ഷണാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനംക്ഷതി അലക്ഷ്യമാണോ അവിപരൂധവത്ക്ഷണാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗപാണാവയമംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനക്ഷ്യതി ലക്ഷ്യമാണോ അവിവരൂതവത്ക്ഷണാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് മറ്റുള്ളവർക്ക് ആയിട്ട് ശ്ലോകം ചൊല്ലാം. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തൻ ഭാവാർത്ഥം നോക്കാം. അലക്ഷ്യമാണ് റദ്ദാക്കുക. നരദേവ
ഏകരാജ്യത്വമായ നാംനി നാമത്തിൽ രഥ അംഗപാണവും ഭഗവത് പ്രതിനിധി അയം ഈ അംഗ ഹേ വത്സ ലോക ഈ ലോകം തഥാഹി തൽക്ഷണം ചൗര കള്ളന്മാർ പ്രചുര വളരെയധികം വിനംഷ്യതി പരാജയപ്പെടുത്തുന്നു യമാണഹ സംരക്ഷിക്കപ്പെടുകയാൽ അവിവരൂത ആട്ടിൻകുട്ടികളെ പോലെ ക്ഷണ തൽക്ഷണം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലോ എന്റെ പ്രിയപുത്ര, ഏകരാജാവിന്റെ പരമാധികാര ഭരണം രഥാചക്രധാരിയായ ഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ രാജകീയ ഭരണം നശിക്കുമ്പോൾ ലോകം മുഴുവൻ കള്ളന്മാരാലും കൊള്ളക്കാരാലും നിറയുകയും അനന്തരം അവർ താമസം വിന ചിന്നിച്ചിതറിയ ആട്ടിൻപറ്റങ്ങളെ പോലെ അരക്ഷിതരായ പ്രജകളുടെ മേൽ അധീശത്വം സ്ഥാപിക്കുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ശ്രീമദ് ഭാഗവതം അനുസരിച്ച് രാജകീയ ഭരണം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. രാജാവിനെ പരിപൂർണനും നിരപേക്ഷവും പരമവുമായ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രതിനിധിയായി വിശേഷിപ്പിക്കും. എന്തെന്നാൽ ജീവാത്മാക്കളെ പരിരക്ഷിക്കാനായി ഈശ്വരന്റെ ഗുണങ്ങൾ സ്വായത്തമാക്കാൻ പരിശീലനം സിദ്ധിച്ചവനാണ് രാജാവ്. ഭഗവാന്റെ യഥാർത്ഥ പ്രതിനിധിയായ മഹാരാജാവ് യുധിഷ്ഠിരനെ രാജ്യഭരണം ഏൽപ്പിക്കാൻ ഭഗവാനാൽ ആസൂത്രണം ചെയ്യപ്പെട്ടതായിരുന്നു കുരുക്ഷേത്ര യുദ്ധം. യുദ്ധനിപുണതയോടൊപ്പം സംസ്കാരത്തിലും സഭ്യതയിലും ഭക്തിത സേവനത്തിലും പൂർണ്ണ പരിശീലനം സിദ്ധിച്ച ഒരു ഉത്തമ രാജാവ് സർവ സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന പൂർണ്ണാഭിജ്ഞനായ ഒരു പരിപൂർണ രാജാവായി പരിണമിക്കുന്നു. ആ വിധത്തിലുള്ള ഏകരാജാധിപത്യം പരിശീലനവും ഉത്തരവാദിത്വവും ഇല്ലാത്ത ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണത്തെക്കാൾ അത്യന്തം ശ്രേഷ്ഠമാണ് അഥവാ ഉത്കൃഷ്ടമാണ്. ഇന്നത്തെ ജനാധിപത്യ ഭരണത്തിൽ കള്ളന്മാരും കൊള്ളക്കാരും ജനങ്ങളെ പറഞ്ഞ് വഴിതെറ്റിച്ച് തിരഞ്ഞെടുപ്പിൽ അവരുടെ സമ്മതിദാനത്തെ ചൂഷണം ചെയ്യാൻ പ്രയത്നിക്കുന്നു. അതിൽ വിജയിക്കുന്ന കള്ളന്മാരും കൊള്ളക്കാരും മൊത്തം ജനങ്ങളെയും അപ്പാടെ വിഴുങ്ങുന്നു. പരിശീലനം സിദ്ധിച്ച ഒരു രാജാവ് വകയ്ക്ക് കൊള്ളാത്ത നൂറുകണക്കിന് മന്ത്രിമാരെക്കാൾ എത്രയോ മെച്ചമാണ്. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലുള്ളവരുടെ ഏകരാജ ശാസനത്തിന്റെ അന്ത്യത്തോടെ സാമാന്യ ജനങ്ങൾ കലിയുഗത്തിന്റെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയരാകുകയാണ് ചെയ്യുന്നത്. അതായത് പരീക്ഷിത്തിനെ പോലൊരു മഹാരാജാവിന്റെ ഏകരാജ ശാസനത്തിന്റെ അന്ത്യം കലിയുഗത്തിന് സാമാന്യ ജനങ്ങളുടെ മേൽ ക്രൂരമായ നിരവധി ആക്രമണങ്ങൾക്ക് വഴി തുറന്നു കൊടുക്കുകയാകുന്നു. ഊതിപ്പെരുപ്പിച്ച ജനാധിപത്യ ഭരണത്തിന് കീഴിൽ അവർ ഒരിക്കലും സന്തോഷവാന്മാരായിരിക്കുകയില്ല. രാജാവില്ലാത്ത അത്തരം ഭരണത്തിന്റെ പരിണിത ഫലങ്ങൾ താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ വിശദമാക്കിയിരിക്കുന്നു. പ്രഭുപാദിക്ക് ജയ്. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമധുരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിപാദമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമ നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരണി വിശേഷ ശൂന്യവാദി ഭാഷാഭ്യുദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ. ഒരു ഏകചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ഇവിടെ ശമിക ഋഷി തന്റെ പുത്രനോട് പറഞ്ഞു കൊടുക്കുന്നു, പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള കാര്യം. നേരത്തെ തന്നെ ഭഗവാന്റെ വിഭൂതികൾ പഠിക്കുമ്പോൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, ഭഗവാന്റെ പ്രതിനിധിയാണ് രാജാവ് എന്നുള്ള കാര്യം. ഇങ്ങനെ രാജാവിനെ ശപിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ ശമിക ഋഷി പറയുന്നു, ഈ രാജഭരണം നശിക്കുമ്പോൾ ലോകം മുഴുവനും കള്ളന്മാരാലും കൊള്ളക്കാരാലും നിറയുകയും അനന്തരം അവർ താമസം വിനാ ചിഹ്നിച്ചിതറിയ ആട്ടിൻപറ്റങ്ങളെ പോലെ അരക്ഷിതരായ പ്രജകളുടെ മേൽ അധീശത്വം സ്ഥാപിക്കുകയും ചെയ്യും. യുധിഷ്ഠിര മഹാരാജാവിന് ശേഷം പരീക്ഷിത്ത് മഹാരാജാവാണ് ഭരണാധികാരിയായത് അല്ലെ. യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തിന് ഭരണം ഏൽപ്പിക്കുകയുണ്ട്.
നമുക്കറിയാം കുരുക്ഷേത്ര യുദ്ധം, അതിലൂടെ യുധിഷ്ഠിര മഹാരാജാവിന് രാജ്യം നേടിക്കൊടുക്കുകയുണ്ടായിരുന്നു. ഇവിടെ പറയുന്നു, യുദ്ധ നിപുണതയോടൊപ്പം സംസ്കാരത്തിലും സഭ്യതയിലും ഭക്തി സേവനത്തിലും പൂർണ്ണ പരിശീലനം സിദ്ധിച്ച ഒരു ഉത്തമ രാജാവ് സർവ്വ സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന പൂർണ്ണാഭിജ്ഞനായ ഒരു പരിപൂർണ രാജാവായി പരിണമിക്കും. ആ വിധത്തിലുള്ള ഏക രാജാധിപത്യം പരിശീലനവും ഉത്തരവാദിത്വമില്ലാതെ ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണത്തെക്കാൾ അത്യന്തം ശ്രേഷ്ഠമാണ് അഥവാ ഉത്കൃഷ്ടമാണ്. രാജാക്കന്മാരുടെ ഭരണം അല്ലെ, അത് അത്രയും സത്യസന്ധരായിട്ടുള്ള ധാരാളം രാജാക്കന്മാർ മരിച്ചു അല്ലെ. നമുക്കറിയാം, രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്നുള്ളതിന് ഉദാഹരണം തന്നെ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെയുള്ള അല്ലെ പത്മനാഭദാസന്മാർ എന്ന് പറഞ്ഞിട്ടാണ് അവർ മരിച്ചത്. അവര് രാജാവ് എന്ന പേരിൽ അറിയപ്പെടാനല്ല, പത്മനാഭദാസൻ അല്ലെ, അവര് ഭഗവാന്റെ ദാസനായിട്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് രാജ്യം ഭരിക്കും. നമുക്കറിയാം, അവരൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് അവരുടെ എല്ലാം തന്നെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടല്ലേ. നമുക്കറിയാം, ഇപ്പോ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിധി ശേഖരൊക്കെ കണ്ടപ്പോഴേ ഇന്നത്തെ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരൊക്കെ അതൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു അല്ലെ. എന്നാൽ അവരുടെ കാലത്ത് ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എന്നാൽ അവർ അതൊന്നും ദുരുപയോഗം ചെയ്തില്ല അല്ലെ. എന്നാൽ ഇന്നത്തെ ആൾക്കാർ അത് കാണുമ്പോൾ തന്നെ പറയുന്നു അതൊക്കെ ഇന്ന കാര്യത്തിന് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അതിൽ നിന്ന് എത്രമാത്രം സ്വന്തമായിട്ട് അടിച്ചു മാറ്റാൻ പറ്റും അല്ലെ. അങ്ങനെ അത് തുറന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്തെടുത്താലേ അതിൽ നിന്ന് ഓരോ വിഹിതം കിട്ടും. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അടിപിടി വീടുന്ന പോലത്തെ ഭരണസമിതികളാണ് ഇന്നത്തെ കാലത്ത് എല്ലാ തരത്തിലുള്ളത്. എല്ലാവരും അവരവർക്ക് എങ്ങനെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും എന്നുള്ള കാര്യമാണ്, അല്ലാതെ ഭക്തന്മാർക്കോ അല്ലെങ്കിൽ പ്രജകൾക്കോ എന്ത് നേടാൻ പറ്റും, എന്ത് നൽകാൻ പറ്റും എന്നതിനെ കുറിച്ചല്ല. ഇപ്പൊ പറയുന്നു, പരീക്ഷിത്ത് മഹാരാജാവിനെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ ഭരണത്തിന് ശേഷം പിന്നീട് കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെയാണ് ഭരിക്കുക അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ശൃംഗി ശപിച്ചത് പൂർണ്ണമായിട്ടും തെറ്റായിപ്പോയി. അതിന് പറയുന്നു, ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയക്കാരൊക്കെ വോട്ട് പിടിക്കാനൊക്കെ ജനങ്ങളെ പലതും പറഞ്ഞിട്ട് പല പ്രലോഭനങ്ങളും നൽകിയിട്ട് അവരിൽ നിന്നൊക്കെ വോട്ട് മേടിക്കും അല്ലെ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ മറന്നു പോകും. പിന്നീട് അടുത്ത 5 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും മത്സരിക്കുമ്പോഴാണ് അവരെയൊക്കെ കാണാനായിട്ട് വരിക അല്ലെ. അങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് ഭരണാധികാരിക്ക് ഏത് വിഭാഗം എന്നുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാരും അങ്ങനെ തന്നെ. കലിയുഗത്തില് അങ്ങനെയാണ്. കലിയുടെ സ്വാധീനം കൊണ്ട് പ്രജകൾക്ക് വേണ്ടുന്ന സംരക്ഷണം നൽകാൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, വേലി തന്നെ വിളവ് സംരക്ഷിക്കപ്പെടേണ്ടവർ തന്നെ ചൂഷണം ചെയ്യും. പരീക്ഷിതിനെ പോലെ ഒരു മഹാരാജാവിന്റെ ഏകരാജ ശാസനത്തിന്റെ അന്ത്യം കലിയുഗത്തിന് സാമാന്യ ജനങ്ങളുടെ മേൽ ക്രൂരമായ നിരവധി ആക്രമണങ്ങൾക്ക് വഴി തുറന്നു കൊടുക്കുകയാകും. ഊതിപ്പെരുപ്പിച്ച ജനാധിപത്യ ഭരണത്തിന് കീഴിൽ അവർ ഒരിക്കലും സന്തോഷവാന്മാരായിരിക്കുകയില്ല. രാജാവില്ലാത്ത അത്തരം ഭരണത്തിന്റെ പരിണിത ഫലങ്ങൾ താഴെ പറയുന്ന ശ്ലോകങ്ങളുടെ വിശദമാകും. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. തദത്യനാ പാപമുപൈത്യനന്വയം യന്നഷ്ടനാദസ്യ വസോർവിലുംബകാത് പരസ്പരം ജ്ഞന്തി ശപന്തി വൃഞ്ജതേ പശൂൻ ശ്രിയോർത്താൻ പുരുദസ്യ ഭോജനാം. തദത്യനാ പാപമുപൈത്യനന്വയം യന്നഷ്ടനാദസ്യ വസോർവിലുംബകാത് പരസ്പരം ജ്ഞന്തി ശപന്തി വൃഞ്ജതേ പശൂൻ ശ്രിയോർത്താൻ പുരുദസ്യ ഭോജന. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ചൊല്ലി അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. തദദ്യനാപാപമുപൈത്യനന്വയം യന്നഷ്ടനാദസ്യ വിലോംബകാത് പരസ്പരം ഖനന്തി ശാപന്തി വ്രഞ്ജതേ പശൂൻ സ്ത്രീയോ അർത്ഥാൻ പുരുദസ്യ ഭോജന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദദ്യന പാപമുപൈത്യനന്വയം യന്നഷ്ടനാദസ്യ വസോർവിലുംബകാത് പരസ്പരം ഖനന്തി ശബന്തി വൃഞ്ജതേ പശൂൻ ശ്രിയോർത്ഥാൻ പുരുതസ്യ ഭോജനഃ. ജയകൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലയം മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദധ്യനാപ്രാപാമുപൈദ്യനന്വയം യന്നഷ്ടനാദസ്യാത് വസോർവിലുംബകാത് പരസ്പരം ഗ്രന്ഥി ശപന്തി വൃഞ്ജതേ പശുൻ സ്ത്രിയോർത്ഥാൻ പരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദത്യനാപാപമുപൈത്യനന്വയം യന്നഷ്ടനാദസ്യ വസോർ വിലുംബകാത് പരസ്പരം ഗ്രന്ഥി ശബന്തി വൃഞ്ജതേ പശൂൻ സ്ത്രിയോ അർത്ഥാൻ പുരതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദധ്യനാപാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വസോർവിലുംബകാത് പരസ്പരം ഘ്നന്തി ശപന്തി വൃഞ്ജതേ പശൂൻ സ്ത്രിയോ അർത്ഥാൻ പുരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദത്യനാപാപമുപൈത്യനന്വയം യന്നഷ്ടനാദസ്യ വസോർവിലുംബകാത് പരസ്പരം ഖനന്തി ശപന്തി വൃഞ്ജതേ പശൂൻ സ്ത്രിയോ അർത്ഥാൻ പുരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദത്യനപാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വസോർവിലുംബകാത് പരസ്പരം ഖനന്തി ശപന്തി വൃഞ്ജതേ പശൂൻ സ്ത്രിയോർത്ഥാൻ പുരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തദധ്യനാപാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വസോർവിലുംബകാത് പരസ്പരം ഖനന്തി ശപന്തി വൃഞ്ജതേ പശൂൻ സ്ത്രിയോ അർത്ഥാൻ പുരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ബീന മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ബീന മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. തദദ്യനപാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വസോർവിലുംബകാത് പരസ്പരം ഘ്നന്തി ശപന്തി വൃഞ്ജതേ പശൂൻ ശ്രിയോർത്ഥാൻ പുരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദധ്യനാപാപമുപൈത്യനന്വയം തന്നഷ്ടനാഥസ്യ വസോർവിലുംബകാത് പരസ്പരം ഖനന്തി ശപന്തി വൃഞ്ജതേ പശുൻ ശ്രിയോ അർത്ഥാൻ പുരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തദദ്യനപാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വസോർവിലുംബകാത് പരസ്പരം ഗ്രന്ഥി ശപന്തി വൃഞ്ജതേ പശൂൻ സ്ത്രിയോർത്ഥാൻ പുരുതസ്യ ഭോജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചെല്ലാം. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തന ഭാവാർത്ഥം നോക്കാം.
ഇക്കാരണത്താൽ ആദ്യ ഈ ദിവസം മുതൽ നമ്മിൽ പാപഫലം ഉപ്പൈത്തി നനച്ചിരിക്കാതെ പിടികൂടും. അനന്വയം ശിഥിലീകരണം തന്നിമിത്തം നിർത്തൽ ചെയ്തു അഥവാ നഷ്ടപ്പെടുത്തി നാദസ്യ പരമാധികാരത്തിന് വസു സമ്പത്ത് വിലുംബകാത് കൊള്ളയടിക്കുകയാൽ പരസ്പരം അന്യോന്യം ഗ്രന്ഥി വധിക്കും, ശപന്തി ദ്രോഹം പ്രവർത്തിക്കും, പൃഞ്ചതെ കൊള്ളയടിക്കും, പശുവിൻ മൃഗങ്ങൾ, സ്ത്രീജനങ്ങൾ, അർത്ഥാൻ സ്വത്തുക്കൾ, പുരു ഭൂരിപക്ഷം, ദസ്യവ കള്ളന്മാർ, ജനങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. രാജകീയ ഭരണം അഥവാ ഏകശാസന ഭരണം അവസാനിക്കുന്നതിനാൽ കള്ളന്മാരും കൊള്ളക്കാരും ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കും. മാത്രമല്ല രാജ്യത്ത് വിപുലമായ സാമൂഹ്യ ശിഥിലീകരണം സംഭവിക്കും. ജനങ്ങൾ വധിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ മൃഗങ്ങളും സ്ത്രീജനങ്ങളും അപഹരിക്കപ്പെടും. ഈ അഖില പാപങ്ങൾക്കും നമ്മൾ ഉത്തരവാദികളായിത്തീരും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. നഹ അഥവാ നമ്മൾ എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യമാണ്. രാജകീയ ഭരണത്തെ ഹനിച്ചതിനുള്ള ഉത്തരവാദിത്വം ബ്രാഹ്മണ കുലത്തിനാണെന്ന് ഋഷി ന്യായമായും അംഗീകരിക്കുകയും രാജ്യത്തെ പ്രജകളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരും ജനാധിപത്യവാദികൾ എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നവർക്ക് അപ്രകാരം ഒരു അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ജനാധിപത്യവാദികൾ എന്ന് അറിയപ്പെടുന്നവർ പ്രജാക്ഷേമപരമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഭരണയന്ത്രം തിരിക്കുന്നു. ഏവരും സ്വാർത്ഥ ലാഭത്തിനായി മാത്രം പദവികൾ പിടിച്ചെടുക്കുന്നു. അപ്രകാരം പ്രജകളെ ദ്രോഹിക്കാൻ ഒരു രാജാവിന് പകരം അനേകം രാജാക്കന്മാർ വളർന്നു വരുന്നു. ഒരു നല്ല രാജഭരണത്തിന്റെ അഭാവത്തിൽ ഓരോരുത്തരും മറ്റുള്ളവരുടെ ധനം, സ്വത്തുക്കൾ, മൃഗങ്ങൾ, സ്ത്രീജനങ്ങൾ മുതലായവയെ അപഹരിച്ച് അന്യോന്യം ശല്യക്കാരായി അഥവാ കുഴപ്പങ്ങൾക്ക്, കലഹങ്ങൾക്ക് കാരണഭൂതരായി തീരുമെന്ന് ഇതിൽ ശ്രീമദ് ഭാഗവത്തിൽ പ്രവചിച്ചിരിക്കുന്നു. പ്രഭുപാദിക്ക് ജയ്. കലിയുഗത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. 12ാം സ്കന്ധത്തിൽ ഇനി കലിയുഗത്തിന്റെ പ്രഭാവത്തെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. നടക്കുന്ന എല്ലാ അധർമ്മ പ്രവൃത്തികളെ കുറിച്ചിട്ടും 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കലിയുഗത്തിൽ ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുള്ള കാര്യങ്ങൾ അല്ലെ. അത് തന്നെയാണ് ഇവിടെ ജനങ്ങൾ വധിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ മൃഗങ്ങളും സ്ത്രീജനങ്ങളും അപഹരിക്കപ്പെടും എന്ന് പറയുന്നു അല്ലെ. അപ്പൊ ഇവിടെ എല്ലാറ്റിന്റെയും ഉത്തരവാദിത്തം നമ്മൾക്കാണെന്ന് പറയുന്നു. ശമിക ഋഷി ശൃംഗിയോട് പറയുന്നു അല്ലെ. അത്രയും നല്ലൊരു ഭരണാധികാരിയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. അദ്ദേഹത്തിനെ ശപിക്കുകയുണ്ടായി. പ്രഭാതരിയുടെ പറയുന്നു, നമ്മൾ എന്ന പദം വളരെ പ്രാധാന്യമുള്ളതാണ്. ആ രാജകീയ ഭരണത്തെ ഹനിച്ചതിനുള്ള ഉത്തരവാദിത്വം നമ്മുടെ കുലത്തിനാണ്, ബ്രാഹ്മണ കുലത്തിനാണെന്ന് ശമിക ഋഷി അംഗീകരിക്കുന്നു. മറ്റുള്ളവർക്ക് രാജ്യത്തെ പ്രജകളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരും ജനാധിപത്യവാദികളെന്ന് ചെയ്യുന്നവർക്ക് അപ്രകാരം ഒരു അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യും. യുധിഷ്ഠിര മഹാരാജാവ് നല്ല രീതിയിൽ സത്യസന്ധനായിട്ട് ധർമ്മിഷ്ഠനായിട്ട് രാജ്യം ഭരിച്ചിരുന്നു അല്ലെ. ആ രാജ്യഭരണം കൈമാറാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തിയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ അല്ലെ. ഭഗവാൻ ഔത്തരയുടെ ഗർഭത്തിൽ നിന്ന് തന്നെ പരീക്ഷിത്ത് മഹാരാജാവിനെ സംരക്ഷിക്കുകയുണ്ടായി, ദർശനം നൽകുകയുണ്ടായി. ആ പരീക്ഷിത്ത് മഹാരാജാവ് എന്തുകൊണ്ടും യോജിച്ച വ്യക്തിയായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ സത്യസന്ധരും ധർമ്മിഷ്ഠരുമായവരായിരുന്നു ഭരണം നടത്തിയിരുന്നത് അല്ലെ. എന്നാൽ ആ രാജഭരണം ഇല്ലാതാവുന്നതോട് കൂടിയിട്ട് എന്താ പറയാ, അത്യാഗ്രഹികളായിട്ടുള്ള രാഷ്ട്രീയക്കാരും മറ്റുള്ളവരൊക്കെ ആ രാജ്യഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുകയും ചെയ്തു. ഇവിടെ പറയുന്നു, ജനാധിപത്യവാദികൾ എന്ന് അറിയപ്പെടുന്നവർ പ്രജാക്ഷേമപരമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഭരണയന്ത്രം തിരിക്കും. ഏവരും സ്വാർത്ഥ ലാഭത്തിനായി മാത്രം പദവികൾ പിടിച്ചു. രാജാവിന്റെ കീഴിൽ രാജാവിനെ എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും പരീക്ഷിത്ത് മഹാരാജാവിന് അതുകൊണ്ട് കള്ളന്മാരും കൊള്ളക്കാരും അങ്ങനെ തട്ടിപ്പ് വെട്ടിപ്പ് നടത്തുന്നവരൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ. ഇന്ന് എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ എന്താ പറയാ, വലിയ സ്ഥാനത്തിരിക്കുന്ന മന്ത്രി മുതൽ താഴെക്കിടയിലുള്ള എന്താ പറയാ ഒരു ഓഫീസിലെ പ്യൂണിന് വരെ അതിനൊക്കെ ഷെയർ, എന്തെങ്കിലും അഴിമതി നടത്തിയാൽ അതിൽ നിന്നൊക്കെ ഓരോ പങ്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ
അഴിമതി ഒരിക്കലും പുറത്തു വരില്ല അല്ലെ. ആർക്കെങ്കിലും കൊടുക്കാണ്ടിരുന്ന മാത്രമേ ഇന്നയാള് കട്ടു എന്ന് പരസ്പരം പറയുകയും അല്ലെ. അപ്പോ അതുകൊണ്ട് എല്ലാവർക്കും കട്ടത്തിന്റെ മുതല് പങ്കിട്ട് കഴിയും അല്ലെ. അപ്പോ രാജ്യത്തിന്റെ പ്രജകളുടെ നികുതി പണം അങ്ങനെ പലതരത്തിലും ദുരുപയോഗപ്പെടും. അതുപോലെ തന്നെ ഭഗവാന്റേതായാലും ഭഗവാന്റെ ധനം അത് പലതരത്തിലും ദൂർത്തടിച്ചിട്ട് ചെലവഴിക്കും. നമുക്കറിയാം ശബരിമലയിലൊക്കെ 300 കോടി 400 കോടി കിട്ടി എന്നൊക്കെ പറയും അല്ലെ. എന്നാലും ഭക്തന്മാർ അവിടെ പോയിട്ടാകുമ്പോ അവിടെ എന്താ പറയാ പ്രാഥമിക സൗകര്യം ചെയ്യുന്നതിന് പോലും സൗകര്യങ്ങൾ കുറവായിരിക്കും അല്ലെ. അപ്പോ അങ്ങനെയുള്ള പണമൊക്കെ മറ്റുള്ള തരത്തിലുള്ള ദൂരത്തിനും അനാവശ്യമായിട്ടുള്ള ഒക്കെ ചെലവഴിക്കും. അപ്പോ ഇതിന്റെ ശാസ്ത്രങ്ങളിൽ ഇതിനെ പറയുന്നു, ഭഗവാന്റെ പണം അപഹരിക്കുന്നവര് എത്രയോ ജന്മങ്ങള് മലത്തിലെ കൃമിയായിട്ട് പുഴുവായിട്ട് മലത്തിലുള്ള പുഴുവായിട്ട് കോടിക്കണക്കിന് ജന്മങ്ങള് കഴിയേണ്ടതായിട്ട് വരുമെന്ന് ഭഗവാൻ തന്നെ ഉദ്ധവരെടുത്ത് പറഞ്ഞു കൊടുക്കും. അപ്പോ ഈ കക്കുന്നവർക്ക് അറിയില്ല അല്ലെ, തൽക്കാലത്തെ ലാഭത്തിന് വേണ്ടിയിട്ട് കക്കും. ഇനി കോടിക്കണക്കിന് വർഷങ്ങള് മലത്തിലെ കൃമിയായിട്ട് പുഴുവായിട്ട് കഴിയേണ്ടതായിട്ട് വരുമ്പോൾ അതുപോലെ തന്നെ പ്രജകളുടേതായാലും പ്രജകളെയൊക്കെ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന പണം, അവരെയൊക്കെ പിഴിഞ്ഞുണ്ടാക്കുന്ന പണം അല്ലെ, എന്തിനും ഏതിനും എന്താ പറയാ ഓരോരോ ടാക്സ് കൂട്ടി വരുത്തും. അങ്ങനെയൊക്കെയാണ് അല്ലെ. പ്രജകളെ നേരത്തെ പറഞ്ഞ പോലെ എന്താ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ ധാരാളം വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ട് അവരെയൊക്കെ കയ്യിലെടുക്കും. പിന്നീട് അത് കഴിയുമ്പോൾ എല്ലാം മറന്ന് അവരവരുടെ സ്വാർത്ഥ ലാഭത്തിനായിട്ട് മാത്രം ഉപയോഗിക്കും ചെയ്യും അല്ലെ. അപ്രകാരം പ്രജകളെ ദ്രോഹിക്കാൻ ഒരു രാജാവിന് പകരം അനേകം രാജാക്കന്മാർ വളർന്നു വരുന്നു. ഒരു നല്ല രാജഭരണത്തിന്റെ അഭാവത്തിൽ ഓരോരുത്തരും മറ്റുള്ളവരുടെ ധനം, സ്വത്തുക്കൾ, മൃഗങ്ങൾ, സ്ത്രീജനങ്ങൾ മുതലായവയെ അപഹരിച്ച് അന്യോന്യം ശല്യക്കാരായി അഥവാ കുഴപ്പങ്ങൾക്ക്, കലഹങ്ങൾക്ക് കാരണഭൂതരായി തീരുമെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പ്രവചിച്ചിരിക്കുന്നു. അപ്പോ നമുക്ക് കാണാൻ സാധിക്കും മറ്റുള്ള എന്താ പറയാ അറബ് രാജ്യങ്ങളൊക്കെ അവിടെയൊക്കെ ഇപ്പോ എന്താ പറയാ രാജഭരണം പോലെ തന്നെ ഒരു വ്യക്തി നടത്തുന്നു അല്ലെ. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ എന്താ പറയാ ജനാധിപത്യ രീതിയിലുള്ള ഭരണം പോലെ തന്നെ അല്ലെ. എങ്കിലും അവിടങ്ങളിലൊന്നും അത്ര കൂടുതൽ എന്താ പറയാ കളവ് നടത്താനൊന്നും ആരും ധൈര്യപ്പെടുന്നില്ല. അതുകൊണ്ട് എന്താണ് അവർക്കൊക്കെ കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ ലഭിക്കും എന്നുള്ള കാര്യം അല്ലെ. ഇവിടെ അങ്ങനെ ശിക്ഷ ലഭിക്കാനൊന്നുമില്ല. എല്ലാവരെയും സ്വാധീനിക്കാൻ പറ്റും. പണമുണ്ടെങ്കിൽ എല്ലാവരെയും തന്റെ വശത്താക്കാനും സ്വാധീനിക്കാനും അല്ലെ. എന്നാൽ യമരാജന്റെ ശിക്ഷ തീർച്ചയായിട്ടും ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അത് തീർച്ചയായിട്ടും ലഭിക്കും. എല്ലാ കാര്യങ്ങളും കോടതിയിലും മറ്റിടത്തൊന്നും എവിടെയും ഫയലും മറ്റൊന്നും കാണാനില്ലെങ്കിലും യമരാജന്റെ ചിത്രഗുപ്തനെ എല്ലാം വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കും. ഇത്ര കോടി, ഇത്ര ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഇത്ര കോടി അപഹരിച്ചു, ഭഗവാന്റെ സമ്പത്തിൽ നിന്ന് ഇത്ര കോടി അപഹരിച്ചു. ഇതൊക്കെ അവിടെ കണക്കുണ്ടാവും അല്ലെ. അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള ധാരാളം നരകങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് അതിനുള്ള ഫലങ്ങളൊക്കെ അനുഭവിച്ചു വരണം അല്ലെ. അതുപോലെ തന്നെ എടുത്തു പറയുന്നു പ്രഭുപാദരിയുടെ മൃഗങ്ങളും സ്ത്രീജനങ്ങളും അല്ലെ, മൃഗങ്ങളൊക്കെ തോന്നിയ പോലെ കശാപ്പ് ചെയ്യുന്നു. എല്ലായിടത്തും ഉത്സവമായിട്ട് നടത്തുന്നു. മൃഗങ്ങളെ കൊന്നിട്ട് അതിന്റെ മാംസമൊക്കെ വിതരണം ചെയ്തിട്ട് ഒരു ഉത്സവമായിട്ട് തന്നെ നടത്തുന്നു. സ്ത്രീജനങ്ങൾക്കൊക്കെ എന്താ പറയാ ശരിയായ സംരക്ഷണം ലഭിക്കുന്നു. അപ്പോ അതൊക്കെ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതത്തിൽ. അതൊക്കെയാണ് ഇന്ന് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ കലിയുഗം ഇത്രയും ആയിട്ടുള്ളൂ. ഇനിയും പുരോഗമിക്കുന്ന തോറും കൂടുതൽ കാര്യങ്ങളാണ് ഇനി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ വേണ്ടത്? നമ്മൾ എത്രയും വേഗം ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയിക്കൊള്ളോ അല്ലെ, ഓടിപ്പോയിക്കൊള്ളോ. വീണ്ടും ഇവിടെ വരാനായിട്ട് ഒരിക്കലും സാഹചര്യം ഉണ്ടാക്കരുത്. 45-ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദാര്യധർമാ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രയീമയാ തദോർത്ഥകാമാഭിനിവേശിതാത്മനാം ശുനാം കവീനാമിവ വർണ്ണസങ്കരഃ. തദാര്യധർമാ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രയീമയാ തദോർത്ഥകാമാനിവേശിതാത്മനാം ശുനാം കവീനാമിവ സ്വർണസങ്കരാ. തദാര്യധർമാ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രയീമയാ
തദോർത്തകാമാനഭിനിവേശിതാത്മനാം സുനാം കബീനാം ഇവ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പാടില്ല, ചൊല്ലിക്കോളൂ. ശ്രീരഞ്ജിനി മാതാജി, ഹരേഷ് മാതാജി, ക്ലിയർ ആയോ? നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ മാതാജി എന്ന് കേൾക്കുന്നുണ്ടായി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദാര്യധർമ്മ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാര യുധത്രയീമയ തതോർത്ഥകാമാഭിനിവേശിതാത്മന ശുനാം കപീനാം ഇവ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാര്യധർമ്മ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാരയുധസ്ത്രയീമയ തതോർത്ഥകാമാഭിനിവേശിതാത്മനാം ശൂനാം പ്രകപീനാമിവ വർണ്ണസങ്കര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനിതാണ് കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദാര്യധർമ്മഃ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രയീമയഃ തതോർത്ഥകാമാഭിനിവേശിതാത്മനാം ശൂനാം കപീനാമിവ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാര്യധർമ്മ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമചാരയുധസ്ത്രീമയഃ തതോർത്ഥകാമാഭിനിവേശിതാത്മനാം ശുനാം കപീനാമിവ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാഗോപാല മാതാജി, ഹരേ കൃഷ്ണ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തദാര്യധർമ്മ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാരയുധസ്ത്രമിതിമയ തദോർത്ഥകാമാഭിനിവേശിതാത്മനാം ശൂനാം കപീനാമിവ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുരേന്ദ്രൻ പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലു. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദാര്യധർമ്മ പ്രവിലീയതേ നൃണാം വർണ്ണാശ്രമാചാര യുധസ്ത്രീയമയാം തതോ അർത്ഥകാമാഭിനിവേശിതാത്മനാം ശൂനാം കപീനാമിവ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥങ്ങൾ നോക്കാം. തഥാ ആ സമയം ആര്യ പുരോഗമന ഉന്മുഖമായ സംസ്കാരം ധർമ്മ പ്രവൃത്തി പ്രവിലീയതയെ ക്രമാനുഗതമായി പരാജയപ്പെടുത്തി നൃണാം മാനവരാശിയുടെ വർണ്ണ ജാതി ആശ്രമം ആചാരയുധ സത്വഴക്കങ്ങളാൽ വിരചിതമായ ത്രയീമയ വേദാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ തതഃ പിറന്ന അർത്ഥ സാമ്പത്തിക പുരോഗതി കാമ അഭിനിവേശിത ഇന്ദ്രിയാസ്വാദനത്തിൽ പൂർണ്ണമായും ആവക്തമായി അഥവാ കാമ അഭിനിവേശിതരായ ആത്മാനാം ജനങ്ങളുടെ ശുനാം ശ്വാനന്മാരെ പോലെ കബീനാം കുരങ്ങന്മാരെ പോലെ ഇവ ഇപ്രകാരം വർണ്ണസങ്കരങ്ങളായ ജനത, വർണ്ണസങ്കരങ്ങളുടെ ഫലമായി രൂപം കൊള്ളുന്ന ഗുണശൂന്യമായ ജനത. വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി സുഖപ്രഭാവിക്ക് ചെയ്യും. ആ കാലഘട്ടത്തിൽ വേദാനുശാസനങ്ങൾക്കും സമൂഹത്തിന്റെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി പ്രകാരമുള്ള പ്രത്യേക ധർമ്മങ്ങൾക്കും യഥാനുക്രമമായ പുരോഗമനോന്മുഖ സംസ്കാരത്തിന്റെ പ്രവർത്തന പദത്തിൽ നിന്നും ക്രമേണ സാമാന്യ ജനങ്ങൾ നിബന്ധിക്കും. അപ്രകാരം അവർ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക പുരോഗതിയിൽ വർദ്ധിതമായി ആകർഷിതരാകും. തൽഫലമായി ശ്വാനന്മാർക്കും കുരങ്ങന്മാർക്കും സമാനമായ വർണ്ണസങ്കരങ്ങളുടെ ഒരു അനാവശ്യ ജനതയുണ്ടാവും. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ചെയ്യും. രാജഭരണത്തിന്റെ അഭാവത്തിൽ സാമാന്യ ജനങ്ങൾ ശ്വാനന്മാരെ പോലെയും ഷന്മാരെയും കുരങ്ങന്മാരെയും പോലുള്ള അനാവശ്യ ജനതയായി തീരുമെന്ന് ഇതിൽ പ്രവേശിച്ചിരിക്കുന്നു. കുരങ്ങന്മാർ കാമ അഭിനിവേശിതരും ശ്വാനന്മാർ ശാരീരിക ബന്ധത്തിൽ നിർലജ്ജരുമാകുന്നു. വർണ്ണസങ്കരങ്ങളിൽ ജനിച്ച സാമാന്യ ജനങ്ങൾ അഥവാ ജാരസന്തതികളായ ജനത വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതിയിലെ
സവിശേഷ ധർമ്മങ്ങളിൽ അഥവാ കർമ്മങ്ങളിൽ നിന്നും വൈദിക സംസ്കാരത്തിന്റെ സദാചാരങ്ങളിൽ നിന്നും ക്രമേണ വഴിപിഴച്ച് സഞ്ചരിക്കുന്നു. വൈദിക സമ്പ്രദായ പ്രകാരമുള്ള ജീവിതം ആര്യ സംസ്കാരത്തിന്റെ ക്രമമായ പുരോഗമനോന്മുഖ മുന്നേറ്റമാകുന്നു. ആര്യന്മാർ വൈദിക സംസ്കാരത്തിൽ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. വൈദിക സംസ്കാരത്തിന്റെ പ്രാപ്തിസ്ഥാനം ജനനവും മരണവും വാർദ്ധക്യവും രോഗവും ഒന്നുമില്ലാത്ത ഭഗവത് സന്നിധിയിലേക്ക് അഥവാ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുകയാണ്. ഭൗതിക ലോകത്തെ അജ്ഞതയാകുന്ന കടും അന്ധകാരത്തിൽ നിലകൊള്ളാതെ ഭൗതിക ആകാശത്തിന് അതിവിദൂരമായ ആത്മീയ രാജ്യത്തിലെ പ്രകാശത്തിലേക്ക് ഗമിക്കുവാൻ വേദങ്ങൾ എല്ലാവരെയും ഉപദേശിക്കുന്നു. സവിശേഷമായ ഗുണത്തിൽ അധിഷ്ഠിതമായ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി ഭഗവാനാലും അദ്ദേഹത്തിന്റെ പ്രതിനിധികളായ ഋഷിമാരാലും ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടതാകുന്നു. ശരിയായ ജീവിത രീതി ആത്മീയവും ഭൗതികമായ കാര്യങ്ങളിൽ എല്ലാവരും നിർദ്ദേശവും നൽകുന്നു. വേദസമ്പ്രദായ പ്രകാരമുള്ള ജീവിത രീതി ഒരിക്കലും ആരെയും കുരങ്ങന്മാരെയും ശാനന്മാരെയും പോലെ ആകാൻ അനുവദിക്കുന്നില്ല. ഇന്ദ്രിയ പൂരണത്തിലും സാമ്പത്തിക പുരോഗതിയിലും അധിഷ്ഠിതമായ അധപതിച്ച സംസ്കാരം ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടേതായ രാജാവില്ലാത്ത ഭരണം അഥവാ ഈശ്വരരഹിത നാസ്തിക ഭരണകൂടത്തിന്റെ ഉപോൽപ്പന്നമാകുന്നു. ആകയാൽ ജനങ്ങൾ അവർ സ്വയം തിരഞ്ഞെടുക്കുന്ന അഥവാ അവരാൽ സ്വയം തിരഞ്ഞെടുക്കപ്പെടുന്ന നിഷ്ഫലമായ ഭരണത്തിൽ ഒരിക്കലും വിദ്വേഷിക്കരുത്. ശ്രീല പ്രഭുപാദ് ജയ്. അപ്പൊ ഇവിടെ പറയുന്നു വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിലെ സമൂഹത്തില് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും അല്ലെ. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും, ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി. ഇപ്പോ സാമൂഹ്യ വ്യവസ്ഥിതി ശരിയായ രീതിയിൽ നിലനിന്ന് പോവാനായിട്ട് ഭഗവാൻ തന്നെ ഉപദേശിച്ചിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. അല്ല ഇന്ന് കലിയുഗത്തില് കാണാം എല്ലാറ്റിലും എന്താ പറയാ ശരിയായ സത്യസന്ധമായിട്ട് ഇങ്ങനെയുള്ള ഈ വ്യവസ്ഥകളൊന്നും പാലിക്കാതെയുള്ള ജീവിതമാണ് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇവിടെ പറയുന്നു ക്രമേണ എല്ലാവരും ജനങ്ങളൊക്കെ നിബന്ധിക്കുമെന്ന് പറയുന്നു. അങ്ങനെ അവർ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക പുരോഗതിയിൽ വർദ്ധിതമായി ആകർഷിച്ചു. തൽഫലമായി പട്ടികൾക്കും കുരങ്ങന്മാർക്കും സമാനമായ വർണ്ണസങ്കരങ്ങളുടെ ഒരു അനാവശ്യ ജനത ഉണ്ടാകും. പ്രഭാതരിയുടെ പറയുന്നു നല്ലൊരു രാജഭരണത്തിന്റെ അഭാവത്തിൽ സാമാന്യ ജനങ്ങൾ ശാനന്മാരെയും കുരങ്ങന്മാരെയും പോലുള്ള അനാവശ്യ ജനതയായി തീരുമെന്ന് പ്രവചിച്ചിരുന്നു. കുരങ്ങന്മാർ കാമാഭിനിവേശിച്ചിരുന്നു. ശാനന്മാർ ശാരീരിക ബന്ധത്തിൽ ലജ്ജിതമാകും. കുരങ്ങന്മാർ അവര് സദാസമയവും ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന കാമത്തെക്കുറിച്ച് മാത്രം. പിന്നീട് പട്ടികൾ അല്ലെ, അവർക്ക് എവിടെ വേണമെങ്കിലും എന്ത് കാര്യങ്ങളും ചെയ്യാം, പരസ്യമായിട്ട് തന്നെ തെരുവിലും മറ്റുള്ള സ്ഥലങ്ങളിലും. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ വർണ്ണസങ്കരയിൽ ജനിച്ച സാമാന്യ ജനങ്ങൾ അഥവാ ജാരസന്ധികളായ ജനത വർണ്ണാശ്രമ ധർമ്മവ്യവസ്ഥയുടെ സവിശേഷ ധർമ്മങ്ങളിൽ നിന്നും വൈദിക സംസ്കാരത്തിന്റെ സാഹചര്യങ്ങളിൽ നിന്നും ക്രമേണ നിബന്ധിച്ച് സഞ്ചരിക്കുന്നു എന്ന് പറയും. ഇപ്പോ സാധാരണ രീതിയിൽ എന്താ പറയാ മൃഗങ്ങളിൽ നിന്നും നമ്മൾ വ്യത്യസ്തമായിരിക്കുന്നത് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, അത് പ്രകാരം ചെയ്യാനാണ് അല്ലെ. അതിൽ നിന്നും എന്താ അതിന് വിരുദ്ധമായിട്ട് മൃഗങ്ങളെ പോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ മൃഗങ്ങളും മനുഷ്യരെന്ന് പറയുന്നവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇപ്പോ
ഭരണകൂടമാണ് ഇങ്ങനെയുള്ള എന്താ പറയാ അധർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, ധർമ്മവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അവിഹിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോൾ അതിനെ ശിക്ഷിക്കേണ്ടത് അല്ലെ. അങ്ങനെയുള്ളവർ ശിക്ഷിക്കുന്നില്ലെങ്കിൽ, അങ്ങനെയുള്ളവർ അങ്ങനെ തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതിനൊക്കെ അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള അധർമ്മികള് കൂടിക്കൂടി വരും. പ്രഭാതിരി ഇവിടെ പറയുന്നു, വൈദിക സമ്പ്രദായമുള്ള ജീവിതം ആര്യ സംസ്കാരത്തിന്റെ ക്രമമായ പുരോഗമനോന്മുഖ മുന്നേറ്റമാകുന്നു. ആര്യന്മാർ വൈദിക സംസ്കാരത്തിന്റെ പരിക്രമണം ചെയ്തു. വൈദിക സംസ്കാരത്തിന്റെ പ്രാപ്യസ്ഥാനം ജനനവും മരണവും വാർദ്ധക്യവും രോഗവും ഒന്നുമില്ലാത്ത ഭഗവത് സന്നിധിയിലേക്ക് അഥവാ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുകയാകും. ഭൗതിക ലോകത്തെ അജ്ഞതയാകുന്ന കടും അന്ധകാരത്തിൽ നിലകൊള്ളാതെ ഭൗതിക ആകാശത്തിന് അതിവിദൂരമായ ആത്മീയ രാജ്യത്തിന്റെ പ്രകാശത്തിലേക്ക് ഒഴിക്കുവാൻ വേദങ്ങളെല്ലാവരെയും ഗമിക്കും, ഉപദേശിക്കുന്നു. സവിശേഷമായ ഗുണത്തിൽ അധിഷ്ഠമായ വർണ്ണാശ്രമ ധർമ്മസ്ഥിതി ഭഗവാനാലും അദ്ദേഹത്തിന്റെ പ്രതിഗതരായ ഋഷിമാരാലും ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടതാവും. ശരിയായ ജീവിത രീതി ആത്മീയവും ഭൗതികമായ കാര്യങ്ങൾ എല്ലാവിധ നിർദ്ദേശവും നൽകുന്നു. അപ്പോ എല്ലാവർക്കും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് വേണ്ടിയിട്ട് ഭഗവാനാലും ഋഷികളാലും ഉപദേശിച്ചിട്ടുള്ളതാണ് ഈ 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും ഒക്കെ അല്ലെ. എല്ലാവരും അത് പ്രകാരം ജീവിച്ചു പോകാനായിട്ട് ശരിയായ ജീവിത രീതി ആത്മീയവും ഭൗതികമായ കാര്യങ്ങളിൽ എല്ലാവിധ നിർദ്ദേശവും. വേദസമ്പ്രദായ പ്രകാരമുള്ള ജീവിത രീതി ഒരിക്കലും ആരെയും കുരങ്ങന്മാരെയും ശാലന്മാരെയും പോലെ ആകാൻ അനുവദിക്കില്ല. ഇന്ദ്രിയപൂരണത്തിനും സാമ്പത്തിക പുരോഗതിയിലും അധിഷ്ഠിതമായ അധപ്പതിച്ച സംസ്കാരം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടേതായ രാജാവില്ലാത്ത ഭരണം അഥവാ ഈശ്വരരാഹിത നാസ്തിക ഭരണകൂടത്തിന്റെ പോലെ. നേരത്തെ പറഞ്ഞു രാജാവ് ഭഗവാന്റെ പ്രതിനിധികളാ അല്ലെ. എന്നാൽ ഇന്ന് കാണാം ഭരണാധികാരികളായിട്ട് വരുന്നവര് ഭഗവാനിൽ വിശ്വാസമില്ല, ഭഗവാന്റെ ശാസ്ത്രങ്ങളിൽ വിശ്വാസമില്ല അല്ലെ. വിദേശ രാജ്യങ്ങളിലൊക്കെ മന്ത്രിമാരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ശ്രീമദ് ഭഗവത്ഗീത തൊട്ടിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. എന്നാൽ ഇവിടത്തെയുള്ള ആൾക്കാർക്കൊന്നും രാഷ്ട്രീയക്കാർക്കൊന്നും ഭഗവത്ഗീതയോടും ഭഗവാനോടും ഭഗവത് ഭക്തന്മാരോടും ഒക്കെ പുച്ഛമാണ് അല്ലെ. അവര് വേറെ കാര്യങ്ങളൊക്കെ പിടിച്ച് സത്യം ചെയ്യും ഭഗവത്ഗീതയാണ്. അപ്പോ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരെത്രത്തോളം ഈശ്വര വിശ്വാസികളാണ് എന്നുള്ള കാര്യം. അപ്പൊ അതുപോലെ തന്നെ കാണാം അത് എന്താ പറയാ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പോ ഒരു രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയായിരിക്കും, ധർമ്മിഷ്ഠനായിരിക്കണം, സത്യസന്ധനായിരിക്കണം. അതൊക്കെയാണ് യുധിഷ്ഠിര മഹാരാജാവും പരീക്ഷിത് മഹാരാജാവും ഒക്കെ കാണിച്ചു തരുന്നത് അല്ലെ. അപ്പൊ ആ തലമുറ, ആ രാജകീയ ഭരണം അവസാനിക്കുന്നത് കൂടിയിട്ട് കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ ആ ഭരണ സ്ഥാനങ്ങളിൽ കയറിയിരിക്കും. അവര് അല്ലെ ജനങ്ങൾ തന്നെ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് വേറെ ആരെയും എനിക്ക് കുറ്റം പറയാൻ നിർവാഹമില്ല, സഹിക്കുക തന്നെ അല്ലെ. അവരെയും ജനങ്ങൾ തന്നെ അവരെയൊക്കെ തെരഞ്ഞെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തന്നെ ഇതൊക്കെ സഹിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ആരെയും ഇതിൽ കുറ്റപ്പെടുത്താനായിട്ട് ഇല്ല. കലിയുഗം ഇനിയും കൂടുന്തോറും ഇങ്ങനെയുള്ള ദൂഷിച്ച ഭരണാധികാരികളും മറ്റുള്ളവരൊക്കെ ഭരണം നടത്തും. അവസാനം ശ്രീമദ് ഭാഗവതൻ തന്നെ പറയുന്നു, അധർമ്മികളായിട്ടുള്ള ഭരണാധികാരികളെ കൊണ്ട് ലോകം മുഴുവനും വിഷമിക്കുമ്പോൾ ഭഗവാൻ തന്നെ കൽക്കിയായിട്ട് വന്നിട്ട് എല്ലാറ്റിനെയും ഇല്ലാതാക്കും എന്നുള്ള കാര്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ രാമ രാമ. കുറച്ച് ശ്ലോകങ്ങൾ കൂടിയേ ഉള്ളൂ. അത് ഓടിക്കഴിഞ്ഞാൽ ഈ അധ്യായം കഴിഞ്ഞു. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, കൈ ഉയർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. അടുത്ത 8:30 ക്ലാസ് ഉണ്ടല്ലോ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തപുരി വൈഷ്ണവ ശ്രീ നിതായ ഗൗര പ്രേമാനന്ദ. ഹരേ കൃഷ്ണ.